Hello friends and welcome back to my channel Biomed. In the discuss BSc Zoology, BSc Botany, BSc Chemistry majors in the analytic principle in the chapter idiometric, idiometric titrations and titrations are one of the titration of iodine solution against sodium thiosulfate and other titration, titration of CuSO4 which is an idiometric titration. So, this is the titration. So, what is idiometric titration? Idiometric titration is the first video. If you have a video, link in the description box. Just check it out. So, this video is the first one is the titration of iodine solution against sodium thiosulfate. So, in this titration, starch is used as an indicator. So, many titrations in a pole, evade or indicator use anam, evade the use indicator in the paranada, or starch. So, starch use a bowl, iodine or intense hydrola blue color produce any chain another. So, when starch is used, the iodine gives the intense color which is a blue in color. Nadana ulla undown equations, our reaction in the paranada 2H2O3 2 minus plus I2 gives 2I minus plus S4O6 2 minus. Equation ana so iyoru equation la reaction ana iyoru reaction endeyanam padikanam. Next one is the adinte stoichiometric ratio ana appo nammal kaiyna reactions allengil indicating indicators inde titrations ellam paranjappol nammal stoichiometric ratio paranjayirunnu appo stoichiometric ratio vechittana nammal volumetric correlation inde concentration okke kandupidikkunnathu. So adu pole ee oru equation nammal stoichiometric ratio nokkiyal 1 by 2 aanu varunnathu adu engeneyanu varunnathu nammal video il paranjayirunnu. So aa video just nokkuva engil mathrame namukku idu manasilavathullu. So angane nokkumbo namukku ivide stoichiometric ratio no another 1/2 ആണ് ഈ ഒരു 1/2 സ്റ്റോഷിയോമെട്രിക് റേഷ്യോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് സോഡിയം തയോസൾഫേറ്റിന്റെയും അല്ലെങ്കിൽ ഐഡിൻ സൊല്യൂഷന്റെയും കോൺസെൻട്രേഷൻ കണ്ടുപിടിക്കാം. ഐഡിൻ സൊല്യൂഷന്റെയാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ബാക്കിയുള്ള വാല്യൂസ് അതായത് സോഡിയം തയോസൾഫേറ്റിന്റെ വോളിയം കോൺസെൻട്രേഷൻ എല്ലാം തന്നിരിക്കണം. And also നമുക്ക് സ്റ്റോഷിയോമെട്രിക് റേഷ്യോയും അവൈലബിൾ ആണ്. നമുക്ക് അറിയാലോ സ്റ്റോഷിയോമെട്രിക് റേഷ്യോ ഫിക്സഡ് ആണ്, 1/2 ആണ് ഈ ഒരു ടൈട്രേഷൻ സംബന്ധിച്ചിടത്തോളം. നെക്സ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ച് നമുക്ക് ഇത് എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് നോക്കിയാൽ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ നമുക്ക് രണ്ട് ക്വസ്റ്റ്യനും രണ്ട് രീതിയിലുള്ള എക്സാമ്പിൾ നിങ്ങൾ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അതിലൊന്നെന്ന് പറയുന്നത് ഐഡിയൻ സൊല്യൂഷൻ്റെ കോൺസെൻട്രേഷൻ കണ്ടുപിടിക്കാനാണ്. ഇവിടെ തന്നിട്ടുള്ളത് ഐഡിയൻ സൊല്യൂഷൻ്റെ വോളിയം 20 ml ആണെന്നും പിന്നെ തയോസൾഫേറ്റിൻ്റെ വോളിയം 20 ml കോൺസെൻട്രേഷൻ 0.1 മോളാർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺസെൻട്രേഷൻ ഐഡിയൻ സൊല്യൂഷനാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അതായത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇഫ് 20 ml ഓഫ് അൻ ഐഡിയൻ സൊല്യൂഷൻ റിക്വേഴ്സ് 20.2 ml ഓഫ് 0.1 മോളാർ തയോസൾഫേറ്റ് സൊല്യൂഷൻ കോൺസെൻട്രേഷൻ ഓഫ് ദി ഐഡിയൻ സൊല്യൂഷൻ വിൽ ബി എന്നാണ് ക്വസ്റ്റ്യൻ. സോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വോളിമെട്രിക് കോറിലേഷൻ്റെ ഇക്വേഷൻ നമുക്കറിയാം. ആ ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്. ആ ഇക്വേഷൻ നമ്മൾ നോക്കുമ്പോൾ 20.2 × 0.1 / 20 × 1/2 എന്നാണ് ആൻസർ വരുന്നത്. സോ എന്തായിരുന്നു ഇക്വേഷൻ? ആ ഇക്വേഷന് നമ്മൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് രണ്ട് ക്വസ്റ്റ്യൻസും വെച്ച് നമ്മളത് ഡിസ്കസ് ചെയ്തായിരുന്നു. വോളിയം ഓഫ് ഓക്സിഡൈസിങ് ഏജൻറ്റ് ഇൻറ്റു കോൺസെൻട്രേഷൻ ഓഫ് ഓക്സിഡൈസിങ് ഏജൻറ്റ് ഈക്വൽ ടു വോളിയം ഓഫ് റെഡ്യൂസിങ് ഏജൻറ്റ് ഇൻറ്റു കോൺസെൻട്രേഷൻ ഓഫ് റെഡ്യൂസിങ് ഏജൻറ്റ് ഇൻറ്റു സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ ആണ് ഇക്വേഷൻ എന്ന് പറയുന്നത്. സോ അത് വെച്ച് നമുക്കിവിടെ ചെയ്യുമ്പോൾ നമ്മൾ ഇക്വേഷനെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് LHS RHS വെച്ചിട്ട് എക്സിനെ മാത്രം നമുക്ക് കണ്ടുപിടിക്കുന്ന വാല്യൂ മാത്രം നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വെച്ചിട്ട് നമ്മൾ നോക്കിയാൽ 20.2 × 0.1 / 20 × 1/2 ആണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കുമ്പോൾ 0.05 ആണ് ആൻസർ ായിട്ട് വരുന്നത്. അപ്പം ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്. നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത് പുതിയതായിട്ട് പഠിക്കാനുള്ള എന്തെന്ന് പറഞ്ഞാൽ ആ ഒരു ഇക്വേഷൻ മാത്രമാണ്. എന്താണ് ആ ഒരു സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ വരുന്ന ആ ഒരു റിയാക്ഷൻ്റെ ഇക്വേഷൻ മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബാക്കി എല്ലാം തന്നെ മോഡലും ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തായിരുന്നു. പിന്നെ വേറൊരു ടൈട്രേഷൻ ഇനി വരുന്നത് പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ ഇനിയിപ്പോൾ തിരിച്ചാണ് നമുക്ക് കോൺസെൻട്രേഷൻ ഓഫ് ഐഡിങ് സൊല്യൂഷനാണ് ഇപ്പോൾ കണ്ടുപിടിക്കാൻ ചോദിച്ചത്. ഇതുപോലെ തന്നെ കോൺസെൻട്രേഷൻ സോഡിയം തയോസൾഫേറ്റ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അതിലേതാണ് ഓക്സിഡൈസിങ് ഏജൻറ്റ് റെഡ്യൂസിങ് ഏജൻറ്റ് ഏതാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മാത്രം മതി. ഓക്കെ, നെക്സ്റ്റ് ടൈട്രേഷൻ എന്ന് പറയുന്നത് CuSO4 വെച്ചുള്ള ടൈട്രേഷനാണ്, ഐഡോമെട്രിക് ടൈട്രേഷനാണ്. നമുക്കറിയാം എന്താണ് ഒരു ഐഡോമെട്രിക് ടൈട്രേഷൻ എന്ന് പറയുന്നത്.
സോ ഐഡോമെട്രിക് ടൈട്രേഷൻ എന്തെന്ന് പറഞ്ഞു, ഇറ്റ് ഈസ് എ ടൈട്രേഷൻ ഇൻവോൾവിംഗ് ദ ഐഡിൻ ലിബറേറ്റഡ് ഇൻ എ കെമിക്കൽ റിയാക്ഷൻ എന്നാണ്. സോ ഐഡിനെ ഡയറക്റ്റ്ലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഐഡിമെട്രി എന്നും, ഐഡിനെ ലിബറേറ്റ് ചെയ്യുകയാണ് കെമിക്കൽ റിയാക്ഷൻ ഐഡിൻ ലിബറേറ്റ് ആവുകയാണെങ്കിൽ അതിനെ ഐഡോമെട്രി എന്നാണ് പറയുന്നത്. സോ ഇവിടെ നമുക്ക് ഐഡിൻ ലിബറേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഐഡോമെട്രിക് ടൈട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സി യു എസ് ഒ ഫോറും ഐഡിനിയം വെച്ചുള്ള റിയാക്ഷൻ ഐഡോമെട്രിക്കാണ്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അറ്റ് ഫസ്റ്റ് ദ കെ ഐ ഇസ് ആഡ് ടു ദ സൊല്യൂ നോൺ വോളിയം ഓഫ് ദ സി യു എസ് ഒ ഫോർ ആൻഡ് ഐഡിൻ വിൽ ബി ലിബറേറ്റഡ് ആൻഡ് ദീസ് ഐഡിൻ ഈസ് ടൈട്രേറ്റഡ് എഗെയിൻസ്റ്റ് എ സ്റ്റാൻഡേർഡ് സൊല്യൂഷൻ ഓഫ് തയോസൾഫേറ്റ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കെ ഐനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു സി യു എസ് ഒ ഫോർ ആയിട്ട് റിയാക്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ ഐഡിൻ ലിബറേറ്റ് ചെയ്യും. അങ്ങനെ ലിബറേറ്റ് ചെയ്യുന്ന ഐഡിനെ സോഡിയം തയോസൾഫേറ്റ് അല്ലെങ്കിൽ ഒരു തയോസൾഫേറ്റ് വെച്ച് എന്ത് ചെയ്യുന്നു, റിയാക്ഷൻ അല്ലെങ്കിൽ ടൈട്രേഷൻ ഒക്കുറയാണ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു ടൈട്രേഷൻ ഓഫ് സി യു എസ് ഒ ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ ലിബറേറ്റ് ചെയ്ത ആ ഒരു ഐഡിനെ യൂസ് ചെയ്തുകൊണ്ട് വീണ്ടും തയോസൾഫേറ്റുമായിട്ട് റിയാക്ട് ചെയ്ത് ടൈട്രേഷൻ പ്രോപ്പർ പോസിബിൾ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ, രണ്ടാമത്തെ ഇക്വേഷനാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ആദ്യത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് സി യു എസ് ഒ ഫോറും കെ ഐയും കൂടെ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഐ ടു കിട്ടുന്നതാണ്. ആ കിട്ടുന്ന ഐ ടുവിനെ വെച്ചുകൊണ്ട് സോഡിയം തയോസൾഫേറ്റ് വെച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് കിട്ടുന്നത്, എൻ എ ഐ പ്ലസ് എൻ എ ടു എസ് ഫോർ ഒ സിക്സ് ആണ് കിട്ടുന്നത്. അപ്പം ഇവിടെ വരുന്ന സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ നമുക്കതിൽ നോക്കിയാൽ തന്നെ അറിയാം, വൺ ബൈ ടു ആണ്. ഐഡിൻ്റെ ഐ ടു വണ്ണും എൻ എ ടു എസ് ടു ഒ ത്രീ ടു ആണ്. സോ സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ വരുമ്പോൾ വൺ ബൈ ടു ആണ് വരേണ്ടത്. അപ്പോൾ വൺ ബൈ ടു റേഷ്യോ വെച്ച് കഴിഞ്ഞ നമ്മുടെ ഇക്വേഷൻസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് എല്ലാം. ഈ ഒരു വോളിമെട്രിക് കോറിലേഷൻ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഒരുപോലെയാണ്. ആ ഒരു വാല്യൂസ് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ എന്താണോ നേരത്തെ പറഞ്ഞത് അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ളത്, ഇഫ് 20 mL ഓഫ് ദി കോപ്പർ സൾഫേറ്റ് റിക്യൂർഡ് 20.1 mL ഓഫ് 0.1 molar തയോ സൾഫേറ്റ് കോൺസെൻട്രേഷൻ ഓഫ് ഐഡിൻ ആണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മാത്രമായിട്ട് എക്സാമിനെ ചോദിക്കുമ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്, സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ അറിഞ്ഞിരിക്കണം. സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ടൈട്രേഷൻ എന്താണെന്ന് പഠിക്കണം. അപ്പോൾ ടൈട്രേഷൻ ഇത് ക്വസ്റ്റ്യൻ കാണുമ്പോഴേ ഓർക്കാം, ഈ ടൈട്രേഷൻ എന്ന് പറയുന്നത് കോപ്പർ സൾഫേറ്റ് ഐഡോമെട്രിക് ടൈട്രേഷൻ ആണ് എന്ന് അപ്പോഴേ മനസ്സിൽ വരണം. ആ ഒരു ഇക്വേഷനും മനസ്സിൽ വരണം. ആ ഇക്വേഷൻ വെച്ച് നമ്മൾ സ്റ്റോഷ്യോമെട്രിക് റേഷ്യോയും മനസ്സിൽ വരണം. അതൊന്നും എഴുതണ്ട ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ, ഇത് ടൈട്രേഷൻ ചോദിക്കുമ്പോൾ അതൊക്കെ എഴുതിയാൽ മതി. പക്ഷേ സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ ആണ് നമുക്ക് ഇവിടെ വേണ്ടത്. സോ ഇവിടുത്തെ സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ 1/2 ആണ്. ആ 1/2 എക്സ് ഈക്വൽ ടു എക്സിന് നമ്മുടെ വോളിമെട്രിക് കോറിലേഷൻ ഇക്വേഷൻ വെച്ച് ചെയ്യുമ്പോൾ എക്സ് ഈക്വൽ ടു 20.1 × 0.1/20 × 1/2 എന്ന് കിട്ടും. അപ്പോൾ ആൻസർ ഇവിടെയും 0.05 molar ആണ് വരുന്നത്, ഒരു അപ്രോക്സിമേറ്റ്ലി കണക്ക് വെച്ച് നോക്കുമ്പോൾ. സോ ഇവിടെ ഒരു വാല്യൂ കിട്ടും കോൺസെൻട്രേഷൻ്റെ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലും ഈ വീഡിയോസിലായിട്ട് കുറച്ച് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അനലിറ്റിക്കൽ പ്രിൻസിപ്പിളിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഇത് തന്നെയാണ്. ഒന്ന്, ഈ ഒരു ടൈട്രേഷൻ സൈഡോമെട്രിക് ആയാലും ഐഡിമെട്രിക് ആയാലും പിന്നെ നമ്മൾ മുമ്പ് പഠിച്ച ടൈട്രേഷൻസ് യൂസ് ചെയ്താണെങ്കിലും ആ ടൈട്രേഷൻസിലെല്ലാം ഈ വോളിമെട്രിക് കോറിലേഷൻ ഇക്വേഷൻ വെച്ചിട്ടുള്ള കോൺസെൻട്രേഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു ഇക്വേഷൻ മാത്രം പഠിച്ചു വെച്ചേക്കാം. പിന്നെ ഏതാണ് റെഡ്യൂസിങ് ഏജൻറ്സ് ഓക്സിഡൈസിങ് ഏജൻ്റ് എന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അത് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ നമുക്കറിയാം കുറച്ച് ഓക്സിഡൈസിങ് ഏജൻറ്റ് റെഡ്യൂസിങ് ഏജൻസ് ഒക്കെ എന്താണ് നമ്മൾ ഓൾറെഡി കാണാതെ പഠിച്ചു വെച്ചിരുന്നാൽ മതി. മാത്രമല്ല നമ്മൾ ഇക്വേഷൻ എഴുതുമ്പോൾ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. സോ ഇത്രയാണ് ഐഡോമെട്രിക് ഐഡിമെട്രിക് ടൈട്രേഷൻ എന്ന് പറയുന്നത്. സോ ഐഡോമെട്രിക് ഐഡിമെട്രിക് ടൈട്രേഷൻ വരുന്ന പോർഷനിലുള്ള രണ്ട് ടൈട്രേഷൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിലെന്താണ് ഐഡോമെട്രി എന്നും ഐഡിമെട്രി എന്നും നല്ല രീതിയിൽ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തായിരുന്നു. അത് പോരായിട്ട് ഞാൻ കുറച്ചായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഐഡോമെട്രി ഐഡിമെട്രി ഇമ്പോർട്ടൻ്റ് ആണ്. 1 മാർക്കിനെയും ചോദിക്കും, പിന്നെ ഈ ടൈട്രേഷൻസും ചോദിക്കും. ബാക്കിയുള്ള ടൈട്രേഷൻസിന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും വേണമെങ്കിൽ ചോദിച്ചെന്നാവാം. പുതിയതായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുവെങ്കിൽ ഈ ഒരു ടൈട്രേഷൻ ചോദിക്കാം. പ്രോബബ്ലി കണ്ടുവരുന്നത് മറ്റ് ടൈട്രേഷൻസ് ആണ്, പക്ഷേ വേണമെങ്കിൽ ഇതും ചോദിക്കാം. അതുകൊണ്ട് ഇത് നോക്കി വയ്ക്കുക, പിന്നെ ഈ പ്രോബ്ലം ചെയ്യുന്ന രീതിയും നോക്കി വയ്ക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ, ഈ ഒരു പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് ഏത് ടൈട്രേഷൻ ആണെന്ന് മനസ്സിലാക്കണം. ആ ടൈട്രേഷൻ മനസ്സിലാക്കണമെങ്കിൽ ആ ടൈട്രേഷൻ നമ്മൾ പഠിക്കണം. സോ ഈ ഒരു ടൈട്രേഷൻസും പഠിക്കുക. സോ ഐ ഹോപ്പ് അണ്ടർസ്റ്റാൻഡ് ദിസ് ടോപ്പിക്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം. സ്റ്റേ ഹോം ആൻഡ് സ്റ്റേ സേഫ്. സ്റ്റഡി വെൽ. താങ്ക് യു സോ മച്ച്.